അപ്പോൾ ഏറെ കാലമായിട്ട് നമ്മൾ ഈ ഒരു അമ്മാവങ്കല്ല് തപ്പി നടക്കുക. കാരണം ഇതിൻ്റെ പേര് റോഡ് റോഡർ എന്നാണെങ്കിലും നമ്മൾ അമ്മാവങ്കൽ എന്നാണ്. കാരണം നമ്മുടെ ഈ കോട്ടയത്ത് നമ്മുടെ ചെറുപ്പകാലത്ത് എല്ലാവരും കോട്ടയം ജില്ലയിലെല്ലാം മിക്ക ജില്ലയിലും കേട്ടോ, കേരളം മൊത്തം അമ്മാവങ്കൽ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് റോഡർ ഇപ്പോൾ നമ്മുടെ ഫോണിൽ എത്തിയിട്ടുണ്ട്. കാരണം ഒരുപാട് കാലമായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നത് ഈ വണ്ടിയുടെ ഒരു വീഡിയോ ചെയ്യണം, പിന്നെ ഈ വണ്ടിയെക്കുറിച്ച് മൊത്തം ഒന്ന് പഠിക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും നമ്മൾ ഈ ലോറികളുടെയും ബസ്സുകളുടെയും എല്ലാം വീഡിയോ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റോളറിനെ കുറിച്ച് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. കാരണം വെച്ചാൽ ഈ റോളറിനെ കുറിച്ച് കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇതിനെക്കുറിച്ച് അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഇതിന് ഭയങ്കര സ്പീഡ് കയറുമോ, അതോ എന്നും പയ്യെ ഉള്ള സ്പീഡുകളിൽ ഇത് പോകത്തുള്ളൂ, ഇതിന് ഗിയർ ഉണ്ടോ, ഇങ്ങനെയുള്ള കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഈ ലോറിയും ബസ്സൊക്കെ ചെയ്ത് അതിനെക്കുറിച്ച് വിവരിച്ച് എനിക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയേണ്ട തരത്തില്ല. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു വണ്ടിയെ നമ്മളിപ്പം റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. പിന്നെ എന്തെങ്കിലും ഞാൻ പറയുന്നതിനകത്ത് തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് വശം തുടങ്ങാം. ഒറ്റയടിക്ക് ഈ വണ്ടി വരുന്ന കാണുമ്പോൾ അതായത് നമ്മുടെ പുതിയ റോളർ എല്ലാം വരുവാണെങ്കിൽ 2 വീൽ, അതായത് ഫ്രണ്ടിൽ ഒരു വലിയൊരു വീലും ബാക്കിൽ ഒരു വലിയ വീല്, ഈ ഒരൊറ്റ 2 വീല് മാത്രമായിരിക്കും നമ്മുടെ ഈ വണ്ടി ഈ വൈബ്രേറ്റിംഗ് കാര്യങ്ങളെല്ലാം ഇട്ട് ഇങ്ങനെ പോകുന്നത് കാണുന്നത്. പക്ഷേ ഇതിന് മാത്രം 3 വീലുണ്ട്. അപ്പോൾ ആ 3 വീലുകളെ കുറിച്ചാണ് ഞാനിപ്പം പറയാനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇതിന്റെ ഫ്രണ്ട് വെച്ച് നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ അത്യാവശ്യം നോക്കുവാണെങ്കിൽ നല്ല വലിപ്പമേറിയ, അതായത് 2 സ്പ്ലിറ്റ് വീല് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതില്ലേ രണ്ട് പ്ലേറ്റ് കൊണ്ടാണ് ഈ നമ്മുടെ വീലും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല ഇത് നമ്മുടെ സാധാരണ അലോയ് വീല് പോലെ തന്നെ ഉള്ള ഒരു സ്പോക്കാണ്. അതായത് നമ്മുടെ ബൈക്കിനെ കാണത്തില്ല, അലോയ് വീല് പോലെ തന്നെ കുറച്ച് കമ്പികൾ ഇങ്ങനെ നിൽക്കുന്നത്, നമ്മുടെ റിമ്മൊക്കെ സൈക്കിൾ റിമ്മ് പോലെ. പക്ഷേ അത്ര അടുക്കുകളില്ല, ഒരു 3-4 സ്പോക്കുകളിലാണ് ഈ ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഹബ്ബിൽ നിന്ന് നേരെ ഈ ഒരു പ്ലേറ്റിലേക്ക് കൊടുത്തിരിക്കുന്ന ഇത്ര സ്പോക്കുകളിലാണ് ഇത് ഫിറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ മേളിൽ കൂടെയാണ് നമ്മൾ ഇത്രയും കനമുള്ള നല്ല കനത്തിലുള്ള ഒരു പ്ലേറ്റ് റോൾ ചെയ്ത് കറക്റ്റ് അതിൻ്റെതായ രീതിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ അത്യാവശ്യം നല്ലൊരു അടിപൊളി ലോഗോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഇത് ഏത് കമ്പനിയാണ്. ഇതുണ്ടല്ലേ, ജെസോപ്പ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. അതായത് ഇത് കൽക്കട്ടയിലാണ് നമ്മുടെ ഇതിന്റെ രൂപകൽപ്പനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതായത് ഇപ്പോഴും അതിന്റെ പ്രൊഡക്ഷനൊക്കെ നടക്കുന്നുണ്ട്. അതായത് പുതിയ മോഡൽ റോഡ് റോളറും കാര്യങ്ങളെല്ലാം ഇപ്പോഴും അവിടെ പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈപ്പ് ഇപ്പം ഏകദേശം നിൽക്കാറായിട്ടുണ്ട്. അതായത് ഇപ്പം ഈ ടൈപ്പ് ഒരെണ്ണം ഇറങ്ങുന്നില്ല. അതാണ് അപ്പം ഇതിന്റെ ഒരു സിമ്പിൾ തന്നെ, അതായത് ഒരു കഴുകന്റെ ഒരു പടമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർക്കും ഇത് ഏത് കമ്പനിയാണ്. പക്ഷേ ചിലരെല്ലാം പറയുന്നുണ്ട് ഇത് ടാറ്റയുടെ വണ്ടിയാണെന്ന്. പക്ഷേ ഇത് ടാറ്റ അല്ല, ജെസോപ്പ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വേറൊരു ഈ റോഡ് റോളറിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു കമ്പനിയാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗം ഇതിന് ഒറ്റയടിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആനയുടെ തുമ്പിക്കൈ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തിന് പറയുന്ന ആമ, ഈ ആമയും നേരെ ഇതുണ്ടല്ലോ ഒരു സി ചാനൽ, അതായത് സി ക്ലാമ്പ് കാര്യങ്ങളൊക്കെയാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാനലിലാണ് നമ്മുടെ ആക്സിൽ, അതായത് നമ്മുടെ ഈ ഷാഫ്റ്റ് നടുക്കൂടെ പോയേക്കുന്ന ആക്സിൽ നടുക്കൂടെ പോയേക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഗ്രീസ് ഒക്കെ അടിക്കാനായിട്ടുള്ള ഒരു പിന്നും കാര്യങ്ങളിലെ ഈ ഒരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ കാളവണ്ടിക്ക് കൊടുത്തിരിക്കുന്ന ഒരു അച്ചാനിയും കാര്യങ്ങളില്ല, അതുപോലെ തന്നെ ഇവിടെ ഒരു ബോൾട്ടും കാര്യങ്ങളെല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ സാധാരണ പോലെ വീൽ ബെയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതിന് ബുഷ് അടിക്കുകയാണ്, അതായത് ഒരു പിച്ചളയുടെ ബുഷാണ്. അപ്പോൾ ഈ ഒരു സി ചാനൽ നമ്മൾ അഴിച്ചു കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു ബുഷും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ അഴിച്ചുകൊണ്ട് പോയിട്ട് നേരെ ലയത്തിലോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ആ ബുഷ് മാറുന്നത്. അപ്പോൾ ഇതൊരിക്കലും വീൽ ബെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. എന്നിട്ട് ആ ബുഷിനകത്ത് നമ്മൾ ഗ്രീസ് അടിച്ചു. പിന്നെ അത്യാവശ്യമായിട്ട് പറയുവാണെങ്കിൽ ഇതിൻ്റെ നല്ലൊരു ഇതുണ്ട്, ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ഇരുമ്പ് തന്നെയാണ്, അതായത് ഫുള്ളൊരു ഇരുമ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെയ്സ് എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. അതായത് ഒരു ഇതല്ലേ, തട്ടിക്കഴിഞ്ഞാൽ പോലും സൗണ്ടോ കാര്യങ്ങളോ ഒന്നും കേൾക്കത്തില്ല, പൊള്ളയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ള് മെറ്റൽ തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ചെറിയൊരു പൊള്ള പോലെ നമുക്ക് തോന്നി വരുന്നത്. പക്ഷേ ഇത് ഫുള്ള് ചെയ്സാണ്. ആ ചെയ്സ് എല്ലാം ഈ ഒരു ബോൾട്ടിലാണ് ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ആ ഒരു ആംഗിളിലാണ് ഇതെല്ലാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് എന്ന് പറയുമ്പോൾ ഇതുണ്ടല്ലേ, ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് തുറന്ന് കാണിച്ചില്ല, ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സ്. അപ്പോൾ ഇതിനകത്താണ് ബോക്സിൻ്റെ പല്ലും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇതാണ് നമ്മുടെ ഒരു ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്, അതായത് സ്റ്റിയറിംഗിൻ്റെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന ഈ ഒരു ഭാഗമാണ്. അത് ഗ്രീസ് മിക്സ് ആണ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ഇതും അത് തന്നെയാണ്, ഓയിലിൻ്റെ അളവും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനും നമുക്ക് ഓയിൽ ഫില്ല് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ളൊരു ടാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ വണ്ടിക്കും പോലൊന്നുമല്ല, ഏറ്റവും വ്യത്യസ്തതയുള്ള രീതിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. അതായത് നമ്മുടെ റേഡിയേറ്റർ ആണല്ലോ ഇത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ റേഡിയേറ്റർ ഫ്രണ്ടിൽ തന്നെ ആയിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ ഈ റേഡിയേറ്ററിൻ്റെ അപ്പർ ടാങ്കാണ് ഈ മേളിൽ. അപ്പോൾ ഈ അപ്പർ ടാങ്കിനകത്തൂടെ ഒരു ഷാഫ്റ്റ് പോയിട്ടുണ്ട്. അതായത് ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് ഷാഫ്റ്റ്. ഈ സ്റ്റിയറിംഗ് ഷാഫ്റ്റ് എന്ന് വെച്ചാൽ നേരെ നമ്മുടെ സ്റ്റിയറിംഗ് വീലിലേക്കാണ് കണക്ട് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കറക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, ഇതുണ്ടല്ലേ.
അപ്പോൾ 2 റൗണ്ട് എക്സ്ട്രാ പ്ലേ ഉള്ള ഒരു സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല ലോഡ് ഇല്ലാതെ ഇത് പോകും. ചുമ്മാ നിർത്തിയിട്ടേക്കുന്ന സമയത്ത് നമുക്ക് തിരിക്കാനോ കാര്യങ്ങളൊന്നും പറ്റുകയില്ല. ഇത് വണ്ടി സാധാ മെക്കാനിക്കൽ സ്റ്റിയറിങ്, അതായത് മെക്കാനിക്കൽ സ്റ്റിയറിംഗ് വെച്ചാൽ സാധാ മാനുവൽ ആ ഒരു സ്റ്റിയറിംഗ് ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഭയങ്കര കഷ്ടപ്പാടും കാര്യങ്ങളെല്ലാം ഉണ്ട് തിരിക്കാനൊക്കെ ആയിട്ട്. അപ്പം ചുമ്മാ കിടക്കുന്ന സമയത്ത് ഒരിക്കലും ഈ സാധനം തിരിയുകയില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് 2ഉം 3ഉം പ്ലേ കഴിഞ്ഞ് ഈ സാധനം ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോരുകയും ചെയ്യും. അതുപോലെ തന്നെ വണ്ടിയുടെ വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ അതുപോലെ തന്നെ ഒരു ക്യാബിൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണെന്നുള്ളത്, അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇവിടെ ഒരു ഡോറാണ്, അതായത് എഞ്ചിന്റെ ബാക്ക് വശം. ഇതുണ്ടല്ലോ ഇവിടെ ഒരു സ്റ്റാർട്ടർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഒരു ആൾട്ടർനേറ്റർ, അതായത് നമ്മുടെ ഇപ്പോൾ ആ ഒരു വണ്ടി പോലെ തന്നെ, അതായത് ഒരു സാധാരണ 4 സിലിണ്ടർ വണ്ടിയിലേക്ക് കൊടുത്തേക്കുന്ന ആ രീതി തന്നെ. പിന്നെ ഫ്ലൈ വീല് മാത്രം വ്യത്യാസമുണ്ട്, കാരണം ഇതൊരു കോൺ ക്ലച്ച് വണ്ടി ആയത് കാരണം അതിൻ്റെതായ രീതിയിൽ ഫ്ലൈ വീലിന് മാത്രം വ്യത്യാസമുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ എഞ്ചിന്റെ പുറകു സൈഡ്. പിന്നെ എല്ലാവർക്കും സംശയമുണ്ട് ഇത് എന്താണ്. അപ്പോൾ നമ്മുടെ പുതിയ മോഡൽ വണ്ടികളെ കണ്ടിട്ടുണ്ട്, എയർ ഫിൽറ്റർ ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് മൊത്തം ഒരു പഴയ ഒരു ഗ്യാസ് സിലിണ്ടർ കാണത്തില്ല, നമ്മുടെ പെട്രോൾ ഓട്ടോറിക്ഷയ്ക്കൊക്കെ നമ്മളൊരു ഗ്യാസ് കുറ്റിയൊക്കെ ആയിട്ട് കൊണ്ടുവരായിരുന്നു പണ്ട്. അഡീഷണൽ ആയിട്ട് ഗ്യാസ് കുറ്റിയൊക്കെ നിറച്ച് കൊണ്ടുവന്നില്ല, പെട്രോൾ മാക്സിൻ്റെ ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഇതിൻ്റെ എയർ ഫിൽറ്റർ യൂണിറ്റ് ആണത്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് നമുക്ക് അഴിച്ചിട്ട് ഇതിനകത്തുനിന്ന് എയർ ഫിൽറ്ററും കാര്യങ്ങളെല്ലാം എടുത്ത് മാറുകയും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്, അത് എളുപ്പത്തിൽ തന്നെ പരിപാടികൾ നടത്താൻ പറ്റിയ രീതിയിലാണ് നമ്മുടെ എയർ ഫിൽറ്റർ ഇരിക്കുന്നത്. അതുമാത്രമല്ല അത്യാവശ്യം വെള്ളമോ കാര്യങ്ങളോ അത്യാവശ്യം പൊങ്ങിയാലും ഇതിനകത്തോട്ട് വെള്ളം കയറാത്ത രീതിയിൽ അത്യാവശ്യം മേളിൽ തന്നെ, അതായത് നല്ല ഉയർത്തി തന്നെയാണ് ഇതിവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പുറത്ത് ഒരു ബോണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ ഇപ്പുറത്തെ വശം കാണാനായിട്ടൊക്കെയാണ് ഈ ഒരു പോർഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഭാഗത്ത്. അത് നമ്മുടെ SC ലോറിക്ക് സെയിം വരുന്ന ആ ഒരു സെയിം ബോണറ്റിൻ്റെ ക്ലിപ്പും കാര്യങ്ങളും, അതായത് റബ്ബറേ വരുന്ന ആ ഒരു സെയിം സംഭവം തന്നെ കേട്ടോ ഇവിടെ വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതേ ഇവിടെയാണ് നമ്മുടെ എഞ്ചിൻ ഇരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട് ഇതിനകത്ത് എന്താണ്, എത്ര സിലിണ്ടർ എഞ്ചിനാണ് എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടേക്കാം. അപ്പം ഇതാണ് നമ്മുടെ എഞ്ചിൻ റൂം. ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയുമ്പം 3330 cc ഉള്ള, അതായത് നമ്മുടെ സിംസൻ്റെ എഞ്ചിനാണ് കേട്ടോ. ഇത് സിംസൻ്റെ എഞ്ചിനാണ്, 4 സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലച്ച് ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺ ടൈപ്പ് ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു എഞ്ചിൻ, അതായത് നമ്മുടെ ഈ ജീപ്പില്ല, മഹേന്ദ്രയുടെ ജീപ്പ്, ആ ഒരു ജീപ്പിൻ്റെ ഏകദേശം ആ ഒരു സെയിം വലുപ്പത്തിനാണ് ഇതിൻ്റെ എഞ്ചിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ എഞ്ചിൻ ഭാഗത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകിച്ച് ഒരു ട്രേ കൊടുത്തിട്ടുണ്ട്, അതായത് നമുക്ക് ഈ വണ്ടി ഓടുമ്പം, അതായത് നമ്മുടെ ടാറിങ്ങിനുള്ള നമ്മൾ ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടാർ നമ്മുടെ ഈ വീലിലോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ലൂബ്രിക്കൻ്റ് ആയിട്ട് നമ്മൾ വെള്ളമാണ് സാധാരണ ഒഴിച്ചു കൊടുക്കുന്നത്. ചില ഇപ്പോൾ പുതിയ മോഡൽ റോളറൊക്കെ നിങ്ങൾക്ക് കാണാമായിരിക്കും, അതായത് ഒരു ചെറിയൊരു സ്പ്രേയറൊക്കെ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ പഴയ കാലങ്ങളിൽ അങ്ങനെയല്ല, അതായത് ഇവിടെ ഒരു ബക്കറ്റും കാര്യങ്ങളെല്ലാം വെച്ച് ഇങ്ങനെ വെള്ളം കോരി ആൾക്കാർ തന്നെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കൊടുത്താണ് ഇതിനെ ലൂബ്രിക്കൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ജാറും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയാണ് ഇവിടെ ഒരു ട്രേ അഡീഷണൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബാക്കിലത്തെ വീലിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലെ വീലിനെ അപേക്ഷിച്ച് ഭയങ്കര വലുപ്പമാണ്, അത്യാവശ്യം നല്ല വലുപ്പവും കാര്യങ്ങളുള്ള ഒരു ടയറിനല്ല ഒരു വീല് തന്നെയാണ് നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും അത്യാവശ്യം നല്ല കനമുള്ള കേട്ടോ. അത് ജസ്റ്റ് നമ്മുടെ ഒരു ഫോണോ കാര്യങ്ങളോ എല്ലാം ജസ്റ്റ് ഇതിനകത്തോട്ട് താഴോട്ടൊന്ന് പോയിട്ട് ഈ ജസ്റ്റ് ഒന്ന് അറ്റം ഒന്ന് കയറി പോയെങ്കിൽ പിന്നെ അതിൻ്റെ അടപ്പ് പോലും കാണുകയില്ല. അതായത് ഫുള്ള് കുപ്പിച്ചില് നമ്മുടെ തരിയാക്കിയല്ലേ ആ ഒരു അവസ്ഥ പോലെ. പക്ഷേ അത്രയ്ക്ക് ടണ്ണാണ് ഈ തല. അതായത് നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ ടാർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മുറിച്ച് നിൽക്കുന്ന ടാറിൻ്റെ മുകളിൽ കൂടി ഇവനൊന്ന് കയറി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ലെവലിലാണല്ലോ ഈ സംഭവം ആകുന്നത്. അപ്പോൾ അതുപോലെ ടണ്ണും കാര്യങ്ങളുള്ളൊരു വീലാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. അതുമാത്രം എല്ലാവർക്കും സംശയമുണ്ട്, ഈ വീല് കറങ്ങുമ്പോൾ എന്താണ് ഒരു അഡീഷണൽ ആയിട്ട് ഇങ്ങനെ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചില പഴയ ആൾക്കാർ പറയും ഇതിങ്ങനെ നട്ട് ബോൾട്ടിൽ ഇങ്ങനെ അടിച്ചത്, അതായത് ഒരു 17 വോൾട്ടായി കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ 17 വോൾട്ട് ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ട് അകത്ത് ഗ്രീസും കാര്യങ്ങളും അടിച്ച് കൊടുക്കാനായിട്ടുള്ള ഒരു പോർഷനാണെന്നാണ് ആൾക്കാരെല്ലാം പറയുന്നത്. പക്ഷേ അതല്ല, അതായത് ഈ ഒരു ഭാഗം അടിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് വെയിറ്റ് നിറയ്ക്കാൻ വേണ്ടി, അതായത് ഇച്ചിരി കൂടെ വെയിറ്റ് വേണമെന്നുള്ള സാഹചര്യം വരുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒന്നെങ്കിൽ വെള്ളം ഒഴിച്ച് നിറയ്ക്കും, ഇല്ലെങ്കിൽ മണൽ ഒഴിച്ച് നിറയ്ക്കും. അതാകുമ്പോൾ എക്സ്ട്രാ വെയിറ്റ് കിട്ടില്ല, നല്ല ഇരുത്തവും പിടുത്തവും കാര്യങ്ങളെല്ലാം അതിനകത്ത് കിട്ടും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു ഹോളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീലിനെ കുറിച്ച് പറയുന്നത്, നമ്മുടെ ഈ സാധാരണ ഡ്രമ്മില്ലേ, നമ്മൾ കരോളും കൊണ്ടൊക്കെ കൊടുക്കുന്ന ഡ്രമ്മ്, ആ ഡ്രമ്മ് പോലെ തന്നെ, അതായത് ഒരു ഫുള്ള് ഒരു ഇരുമ്പല്ല, ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അലോയ് വീൽ പോലെ അവരെ കുറേ കാളവണ്ടിയുടെ ടയർ പോലെ, അതായത് ഓരോ സ്പോക്കുകൾ ഇങ്ങനെ കൊടുത്ത് അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഒരു നല്ല കട്ടിയുള്ളൊരു പ്ലേറ്റ് കൊണ്ട് അതായത് ഒരു റിങ് തന്നെ ഇറക്കി കയറ്റി ഇങ്ങനെ വെച്ചാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല ഇതിൻ്റെ ഒരു കവറിങ് മാത്രമേ ഇത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫുള്ളൊരു ഇരുമ്പ് കാര്യങ്ങളൊന്നും അല്ല, ഇതിനകം ഫുള്ള് പൊള്ളയാണ്. അപ്പോൾ അതാണല്ലോ നമ്മൾ പറഞ്ഞ നേരത്തെ വെള്ളവും ഈ മണലൊക്കെ ഒഴിയിട്ട് ഫുള്ള് നിറച്ച് വെയിറ്റ് കൂട്ടാനുള്ള ഒരു ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഡ്രമ്മിൻ്റെ ഈ തോല് കാണത്തില്ല, അപ്പുറം ഇപ്പുറം കുട്ടുന്ന ആ ഭാഗം. അപ്പോൾ അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കവറിങ് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ 2 വീലിൻ്റെ നടുക്കായിട്ട് നമ്മുടെ സാധാരണ വണ്ടികൾക്കെല്ലാം വരുന്ന പോലെ തന്നെ ഹൗസിങ്, അതായത് ഗിയർ ബോക്സിന് നേരെ ഒരു ഷാഫ്റ്റ് വഴി വന്ന് നമ്മുടെ ഹൗസിങ്ങിലേക്ക് കയറി 2 വീലിലേക്കും പവറും കാര്യങ്ങളെല്ലാം കൊടുത്താണ് ഈ ഒരു സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി
വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതില്ല അത്യാവശ്യം വലിയ നീളമുണ്ട്. അപ്പോൾ എല്ലാവരും ഓർക്കും ഇതെന്താണ് ഇത്ര നീളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയധികം ഒന്നുമില്ല, ഇവിടെ ലഗേജ് സംഭവം മാത്രമേ ഉള്ളൂ. അതിനകത്ത് ബാറ്ററിയും കാര്യങ്ങളും വേണമെങ്കിൽ നമുക്ക് വെക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ടൂൾസോ കാര്യങ്ങളോ എന്ത് വേണമല്ലോ. അത് ചെറിയ ചെറിയ നമുക്ക് വണ്ടി എന്തായാലും ഇതുപോലത്തെ ഒരു വണ്ടി നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ടൂൾസും കാര്യങ്ങളെല്ലാം നമുക്ക് കൈ കരുതണമല്ലോ. അപ്പോൾ അതെല്ലാം അകത്ത് വെക്കാൻ പറ്റത്തില്ല, നമുക്ക് അതിനുള്ള ഇടയും കാര്യങ്ങളൊന്നും അകത്തില്ല, അതായത് ക്യാബിനകത്ത്. അപ്പോൾ ആ ഇടയുള്ള ബാഗിൽ ഇതുപോലത്തെ ഒരു സ്റ്റോറേജിനകത്താണ് നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ എല്ലാവർക്കും ഒരു തോന്നുന്നുണ്ട് ഇതെന്താണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവർക്കും പറയാൻ അറിയാമല്ലോ, കെട്ടി വലിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ഹുക്കാണ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കനമുള്ളതാണ്, അതായത് ഒരിക്കലും ഒടിഞ്ഞോ ഒന്നും പോകാത്ത രീതിയിൽ തന്നെയുള്ള ഒരു ഹുക്കൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒരു ഐറ്റം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പഴയ കാലത്ത്, അതായത് നമ്മുടെ പഴയ കാലത്ത് സ്റ്റാർട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്കിവിടെ, അതായത് നമ്മുടെ ജനറേറ്ററൊക്കെ കണ്ടില്ലേ കേബിൾ വലിച്ചിങ്ങനെ സ്റ്റാർട്ടാക്കുന്നത്. പിന്നെ പഴയ വണ്ടികൾ കണ്ടില്ല നമ്മുടെ പഞ്ചാബിലൊക്കെ ഉണ്ട് ഇപ്പോഴും ആ ലോറി, അതായത് നമ്മുടെ ഇങ്ങനെ കിക്കറൊക്കെ തൊട്ട് കയറ്റി വെച്ച് കറക്കി ഡീകംപ്രഷൻ മാറ്റി വെച്ച് സ്റ്റാർട്ടാക്കുന്ന എഞ്ചിനുകൾ. അപ്പോൾ അതുപോലെ തന്നെ കറക്കി സ്റ്റാർട്ടാക്കാനുള്ള ഒരു പോർഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ തന്നെ മല്ലു സിംഗ് സിനിമയ്ക്കകത്ത് കണ്ടിട്ടില്ല, ഇങ്ങനെ മറ്റേ ഒരു വണ്ടിയെ പ്രത്യേകിച്ച് വന്നിട്ട് ഇങ്ങനെ കറക്കി സ്റ്റാർട്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവുമായിരിക്കും. പിന്നെ ഈ മെക്കാനിക് എഞ്ചിനീയറിംഗും കാര്യങ്ങളൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ, അതായത് കോളേജുകളിലെല്ലാം ഈ കറക്കി സ്റ്റാർട്ടാക്കുന്ന എഞ്ചിനും കാര്യങ്ങളിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പം അതിനുള്ളൊരു പോർഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഒരു കാര്യം പറയാണ്ട് വിട്ടുപോയി, അതാണ് ഏറ്റവും പ്രത്യേകത ഒരു കാര്യം. അതായത് നമ്മുടെ ഈ ബാഗ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ക്യാബിൻ. അപ്പോൾ ഈ ക്യാബിൻ്റെ ഇവിടെ 4 തൂണുകളുണ്ട്, 1 2 3 4. ഈ 4 തൂണുകളാണ് നമ്മൾ ഇത് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മാത്രം നമ്മുടെ ഒരു തൂണല്ല, ഇത് തൂണുമാണ്, വേറൊരു കാര്യങ്ങളുണ്ട്, നമ്മുടെ സൈലൻസർ. അപ്പോൾ ഇത് നമ്മുടെ ക്യാബിന് ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു തൂണും, അതായത് തൂണിൻ്റെ ഉപയോഗമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഇത് സൈലൻസറും കൂടെയാണ്. അതായത് നമ്മുടെ എഞ്ചിനകത്ത് നേരെ അത് മേളിലേക്കാണ് അതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം പോയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ, അതായത് ഈ ഇടത് ഭാഗത്താണ് നമ്മുടെ ഈ ഒരു തൂണ് പോയിരിക്കുന്നത്. അപ്പോൾ തൂണ് മാത്രമല്ല, അത് സൈലൻസറും കൂടെ. അപ്പോൾ എല്ലാവർക്കും തോന്നലുണ്ട് ഇതിൻ്റെ മേളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതൊരു മഴ നനഞ്ഞാൽ അകത്തേക്ക് വെള്ളം കയറിയാൽ എന്നെല്ലാം ഉണ്ട്. അതിലൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു വലിയൊരു പാത്തിയും കാര്യങ്ങളെല്ലാം കൊടുത്ത് സേഫ് ആക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ കൂടുതൽ ഇങ്ങനെ എയർ ഇങ്ങനെ വെളിയിലോട്ട് തള്ളുവാണല്ലോ, അതായത് വെളിയിലോട്ട് പുക തള്ളും തോറും അകത്തേക്ക് ഒരിക്കലും വെള്ളവും കാര്യങ്ങളൊന്നും കയറാതിരിക്കാനുള്ള ഒരു മഡ്ഗാർഡ് തന്നെ, അതായത് മഡ്ഗാർഡല്ല, ആ ഒരു മഡ്ഗാർഡ് ഷേപ്പിൽ, അതായത് ലൈലാൻഡിൻ്റെ കണ്ടിട്ടില്ല മഡ്ഗാർഡ്, ആ ഒരു ടൈപ്പിൽ തന്നെയാണ് ഇവിടെ ഒരു സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ വണ്ടിയുടെ പുറമെയുള്ള കാര്യം. അതായത് നമ്മുടെ ലോറി പോലെ വലിയ അത്യാവശ്യം ഒരുപാട് കാര്യങ്ങളൊന്നും കൊടുത്തില്ല, കാരണം ഇതൊരു പഴയ മോഡൽ, അതായത് ആദ്യ കാലത്തെ മോഡലുള്ള ഒരു ഉപകരണമായിരുന്നല്ലോ ഈ വണ്ടി. അപ്പോൾ അതിന് മാത്രമുള്ള സജ്ജീകരണങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, അതിൻ്റെതായ പ്രവർത്തികൾ മാത്രം. അതായത് നമുക്ക് റോഡ് നികത്താനും കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കാരണം അതിനുള്ള ഒരു കാര്യങ്ങൾ മാത്രമേ ഇവിടെ കൊടുത്തുള്ളൂ. അതായത് മെയിനായിട്ട് ഇതിനെ കൊടുത്തിരിക്കുന്ന എഞ്ചിൻ, രണ്ടാമത് ഗിയർ ബോക്സ്, ഇതുണ്ടല്ലേ ഈ ഒരു ടയർ, ഈ ഒരു വീലിലാണ് ഇതിന്റെ മൊത്തം കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ വെളിയിൽ. ഇനി നമുക്ക് ഇന്റീരിയർ ഭാഗത്ത് കുറെ കാണാനുണ്ട്, അതായത് ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം, ഇതിനകത്ത് എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്, ഒത്തിരി സംശയങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ സംശയങ്ങളെല്ലാം നമുക്കങ്ങ് തീർത്തേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തേക്ക്, എന്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സാധാരണ വണ്ടിക്കകത്ത് കയറുന്നതൊന്നുമല്ല, വലിഞ്ഞ് തന്നെ കയറണം, പട്ട ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല. അത് കയറി നോക്കിയാൽ മാത്രം മനസ്സിലാവും. പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഈ വണ്ടി ഇങ്ങനെ സൈഡിൽ കിടക്കുന്ന കാണുമ്പോൾ ചാടി വലിഞ്ഞ് കയറുമായിരുന്നു. പക്ഷെ അന്ന് ചെറുതായത് കാരണം നമുക്ക് ഈ ഇടപെടിയൊക്കെ പടക്കം വിടുന്ന പോലെ ചവിട്ടി കയറായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ഇത്രയും പൊക്കമൊക്കെ ഉള്ള കാരണം ഭയങ്കര പാടാണ്. അപ്പോൾ ഇത് ഓടിക്കാൻ ചേട്ടന്മാരെ സമ്മതിച്ച് കൊടുക്കേണ്ട കാര്യം തന്നെ. അപ്പോൾ സാധാരണ വണ്ടി പോലെ വലിയ ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ ഇന്ത്യയിനകത്ത്. അതായത് ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ ക്യാബിൻ. അതായത് ഈ സീറ്റൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് കയറ്റി കേട്ടോ. അതായത് നമ്മുടെ ഒരു കാറിൻ്റെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു സീറ്റൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതുണ്ടല്ലേ, ഇവിടെ ഒരു ഓയിലിൻ്റെ പ്രഷറിൻ്റെ ഒരു ഗേജും കാര്യങ്ങളും, അതായത് അനലോഗിൽ തന്നെ ഇത് നല്ലൊരു വലിയ കുഴപ്പമില്ലാത്ത ഒരു മീറ്റർ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ളതാണ്. നമ്മുടെ സ്റ്റിയറിംഗ് ഇതുണ്ട്. അതായത് എല്ലാവരും തോന്നി തന്നെ സിമ്പിളായിട്ട് കറങ്ങുന്നത്, ഇത് സിമ്പിളല്ല, ഇതാ വണ്ടിയുടെ പ്ലേ ആണ്. ഇത്രയും വണ്ടി ഒന്ന് കറങ്ങി വന്നു കഴിഞ്ഞാൽ മാത്രമേ വണ്ടിയുടെ വീല് ഒരു ശകലമെങ്കിലും ഇതുണ്ടല്ലേ ആ പിടുത്തത്തിലോട്ടൊന്ന് കിട്ടത്തുള്ളൂ. ഇതുണ്ടല്ലേ, ഇതാണ് അതിൻ്റെ പ്ലേ. അപ്പോൾ അതാണ് ഈ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്. അതുപോലെ തന്നെ ഈ സൈഡിലാണ് ഇതിൻ്റെ മീറ്റർ സെക്ഷൻ വരുന്നത്. അത് പ്രത്യേകിച്ച് അതായത് ആംബിയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ടൊരു മീറ്ററും ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റാർട്ടിനുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ് ലൈറ്റിനുള്ള, അതായത് 2 ലൈറ്റുകൾക്ക് രാത്രി കാലങ്ങളിൽ നമുക്കിത് കൊണ്ടു നടക്കാനായിട്ട് ആവശ്യത്തിന് ലൈറ്റ് വേണമല്ലോ. അപ്പോൾ ആ ലൈറ്റിനുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ ആയിരുന്നു, ഒരു വാണിംഗ് ഇൻഡിക്കേറ്റർ, അതിൻ്റെ ഒരു ലൈറ്റും കാര്യങ്ങളും ഇവിടെ അഡീഷണൽ ആയിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ബാറ്ററിയുടെ ഇതുണ്ടല്ലേ, വണ്ടി കീ ഓൺ ആകുവാണെങ്കിൽ, അതായത് താക്കോൽ ഓൺ ആകുമ്പോൾ ബാറ്ററിയുടെ ഓൺ ആയെന്ന് അറിയാനായിട്ട്, അതായത് പവർ സപ്ലൈ ഓൺ ആയെന്ന് അറിയാനായിട്ടുള്ള ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ കീ. ഇതുണ്ടല്ലേ, വെറൈറ്റി ടൈപ്പിലുള്ള ഒരു കീ ആണ്, അതായത് എങ്ങും കണ്ടിട്ടില്ലാത്ത ടൈപ്പ്. അത് സൂപ്പറായിട്ട് ഒരു കുഞ്ഞ് കീ തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതുണ്ടല്ലേ ഒരു സ്റ്റോപ്പർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കീയിലൊന്നും നമുക്ക് ഓഫാക്കി നിർത്താനോ കാര്യങ്ങളൊന്നും പറ്റില്ല. നമ്മുടെ സ്റ്റോപ്പറെ വലിച്ച് തന്നെ നമുക്ക് സാധാരണ വണ്ടികൾ, പഴയ വണ്ടികളെല്ലാം നിർത്തുന്നത്, അതായത് മെക്കാനിക്കൽ പമ്പ് നിർത്തുന്ന പോലെ തന്നെ സ്റ്റോപ്പറെല്ലാം വലിച്ചാണ് നമ്മൾ നിർത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതുണ്ട് ഇവിടത്തെ എപ്പോഴും ഓപ്പറേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ക്യാബിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും വിശദീകരിച്ച് കാണിക്കാനായിട്ട് പറ്റത്തില്ല, കാരണം തീരെ ഇട കുറവാണ്. കാരണം നമ്മുടെ കാലിങ്ങോട്ട് വന്നിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ ഈ സൈഡിലോട്ട് മാറി ഇരുന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഗിയർ.
അപ്പോൾ ഫ്രണ്ടും ബാക്കി ഇതുണ്ടല്ലോ ഈ ഒരു ലോക്ക് നമ്മുടെ കാറിൻ്റെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ തന്നെയൊക്കെ നമ്മൾ ഫ്രണ്ടിലേക്ക് വെക്കുവാണെങ്കിൽ, അതായത് ഇതുണ്ടല്ലേ ഈ ഒരു ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫ്രണ്ടിലേക്ക് പോകും. അതുപോലെ തന്നെ ഈ ലോക്ക് ഇത് പുറകോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ ഇവിടെ കൊണ്ടൊരു ലോക്കാണ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. ഇതാണ് ഇതിൻ്റെ ന്യൂട്രൽ. പിന്നെ ഇതിൻ്റെ റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഇതുണ്ടല്ലോ ഇവിടെ ഞെക്കി പിന്നെ, അതായത് ഈ ലോക്ക് എടുക്കാനായിട്ടാണ് ഈ ഒരു സ്വിച്ച്. ഈ സ്വിച്ച് ഞെക്കിയിട്ട് നമ്മൾ നേരെ പുറകോട്ട് വെക്കുമ്പോൾ വണ്ടി റിവേഴ്സിലേക്ക് പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഗിയറാണ് ഇത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും, അതായത് JCBയുടെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നമ്മൾ ഇടുകയല്ലേ ഈ സൈഡിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു ഗിയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് കൊടുത്ത പോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഗിയർ തന്നെയാണ് ഇത്. അപ്പോൾ ഇത് ന്യൂട്രലായിട്ട് കഴിഞ്ഞാൽ, അതായത് ഈ വണ്ടിക്ക് ഒന്നാമത്തെ കാരണം വെച്ചാൽ ബ്രേക്ക് ഇല്ല. അതായത് പണ്ട് കാലത്ത് ഈ വണ്ടി ഇങ്ങനെ മരുന്ന് കാണുമ്പോൾ ആൾക്കാരോട് മാറുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർക്കെല്ലാം കളിതമാശയായിട്ട് കാണും. അതായത് അവർ ഫ്രണ്ടിലേക്ക് കയറി വരും ഈ വണ്ടി പോകുന്ന കാണാൻ വേണ്ടി. ആരല്ലാതെ ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്നു സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അതെ ടാറിങ്ങി മണി എവിടെ നടന്നാലും ഓടിച്ചെന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ആൾക്കാരെല്ലാം പറയുന്നുണ്ട് മാറി നിൽക്കുന്നത്. പക്ഷെ നമുക്ക് അതിൻ്റെ കാരണം അറിയത്തില്ല. നമ്മളോർത്ത് ഇതിന് സാധാരണ ലൈലാൻഡിനെ ചവിട്ടിയാൽ നിൽക്കുന്ന പോലെ നിൽക്കുമായിരിക്കുന്നു. പക്ഷേ ഈ വണ്ടിക്ക് ബ്രേക്കേ ഇല്ല. കാരണം ഇത് ഏത് ഗിയറായിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന സമയത്തും ഈ ഒരു ഗിയർ ഉണ്ടല്ലോ നമ്മുടെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും പോകുന്നത്, അതായത് നമ്മുടെ JCB കൊടുത്തേക്കുന്ന പോലെ ആ ഒരു ഗിയറെ നമ്മൾ അതിപ്പോൾ ഫ്രണ്ടിലോട്ട് പോകുകയാണെങ്കിൽ ജസ്റ്റ് അവിടുത്തെ ലോക്ക് അടിച്ച് നമ്മൾ നേരെ പുറകോട്ട് വെച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ ബ്രേക്ക് പയ്യെ അപ്ലൈ ആയിട്ട് നേരെ അത് പുറകോട്ട് പിടിക്കും വീല്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. പിന്നെ ഹാൻഡ് ബ്രേക്കോ കാര്യങ്ങളായിട്ട് ഇത് മാത്രമേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അതായത് ഈ ഒരു വട്ടം ഇതുണ്ടല്ലോ, ഈ ഒരു വട്ടം നിങ്ങളെല്ലാം കണ്ടില്ല. അപ്പോൾ അഡീഷണൽ സ്റ്റിയറിംഗ് എന്നൊക്കെ ആൾക്കാരെല്ലാം പറയുന്നത്. പക്ഷേ ഇത് ഹാൻഡ് ബ്രേക്കാണ്. ഇത് നമ്മുടെ സാറിന് അടപ്പടയ്ക്കുന്ന പോലെ തന്നെ അങ്ങോട്ട് പിരിച്ച് വെക്കുവാണെങ്കിൽ ഇത് ഹാൻഡ് ബ്രേക്കാണ്, മുറുകി കിടക്കും. തിരിച്ച് പോവുകയാണെങ്കിൽ അത് ലൂസാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഗിയർ. ഇപ്പോൾ ഇത് ന്യൂട്രലാണ് കിടക്കുന്നത്. ഇതുണ്ടല്ലേ ഇവിടെ ഇത്രയും പല്ലുകൾ കൊടുത്തിട്ടുണ്ട്, ഓരോരോ സെലക്ഷനാണ്. ഇതുണ്ടല്ലേ ഇതിപ്പം ഇതുണ്ടല്ലേ ഇവിടെ ഒരു സെലക്ട് ഇതുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. ഇതുണ്ടല്ലേ ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗിയറുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് 2 ഗിയറിൽ പറയണം ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ സൈഡ് ഫസ്റ്റും നമ്മുടെ ഫോർത്തും, ഈ സൈഡാണെങ്കിൽ സെക്കൻഡും തേർഡും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട് ഇത് എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതിപ്പോൾ ന്യൂട്രൽ പൊസിഷനാണ്. അപ്പം ഇതുണ്ടല്ലേ നമ്മുടെ ഈ ഗിയർ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് കയറ്റുക. അപ്പം ഈ ഗിയർ നേരെ, അതായത് ഇങ്ങോട്ട് ജസ്റ്റ് വലിച്ചാൽ മാത്രം ലോക്ക് ചെയ്യാൻ എടുക്കത്തുള്ളൂ. ഇത് നേരെ താഴേക്ക് വെക്കുമ്പം ഇപ്പോൾ ഇത് ഫസ്റ്റ് ഗിയറിലാണ്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് ഇത് നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ സെക്കൻഡ് ഗിയറാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെക്കൻഡ്. അതായത് 2 ഗിയർ നമ്മുടെ ഫ്രണ്ടിൽ വരണം. ഈ 2 ഗിയറും ഫ്രണ്ടിൽ വരുമ്പോഴാണ് ഇതിൻ്റെ സെക്കൻഡ് ഗിയർ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് തേർഡിലേക്ക് ഇടിക്കാം. തേർഡിലേക്ക് ഇറങ്ങാണ്ട് ഈ ഗിയർ, അതായത് ഇതുണ്ടല്ലേ ഇത് തള്ളിയിട്ട് ഏറ്റവും ടോപ്പിലേക്ക് ഇറക്കി വെക്കുക. അപ്പം ഇതും നേരെ ടോപ്പിലേക്ക് ഇറക്കി വെക്കുക. ഇതാണ് ഇതിൻ്റെ തേർഡ് ഗിയർ. അപ്പോൾ ഇതിൻ്റെ ഫോർത്ത് എന്ന് പറയുമ്പം ഇതുണ്ടല്ലേ ഈ ഒരു ഗിയർ നേരെ മേളിലേക്ക് വരണം. അതായത് ഇത്രേ ഉള്ളൂ. നമ്മുടെ സെക്കൻഡിൽ കിടക്കുന്ന വണ്ടി പെട്ടെന്ന് നമുക്ക് തേർഡിലേക്ക് ഇടാനായിട്ട് ഇതുണ്ടല്ലേ ഇത് മാത്രം ജസ്റ്റ് ഒന്ന്, അല്ല ഫോർത്തിലേക്ക് ഇടാനായിട്ട് ഇത് മാത്രം ജസ്റ്റ് ഒന്ന്, അതായത് ഈ ഇപ്പുറത്തെ ഈ ഗിയർ ജസ്റ്റ് ഒന്ന് ഏറ്റവും പുറത്തേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നേരെ അത് ഫോർത്തിലേക്ക് വീഴുകയാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ഈ ഗിയർ ഇതുണ്ടല്ലേ നമ്മുടെ സെൻറ്ററിൽ വരിക, ഈ ഗിയറും നമ്മുടെ സെൻറ്ററിൽ വരിക. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ന്യൂട്രൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്. അതായത് കമ്പനി നമ്മൾ വരുമ്പോൾ ഇതുണ്ടല്ലേ ആക്സിലേറ്റർ ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ, അതായത് നമ്മുടെ കാറിൻ്റെ ചവിട്ടി താക്കുകയല്ല. അപ്പോൾ അതിന് പകരം ഇതിങ്ങനെ വലിച്ചിങ്ങനെ ചേർക്കുക, ട്രാക്ടറിനൊക്കെ കൊടുത്തേക്കുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ഇതുണ്ടല്ലേ ആക്സിലേറ്റർ ഓഫ് ആക്കി വെക്കുക. അതുപോലെ ഇത് രണ്ടാമത് നമ്മൾ പിടിപ്പിച്ചേട്ടോ. കമ്പനി വരുമ്പോൾ ഇവിടെ ഇതുണ്ടല്ലേ ഈ ഒരു പിരി നമ്മൾ ഇതുണ്ടല്ലേ ഈ ഒരു ടാപ്പ് ഇത് നമ്മൾ പിരിച്ചായിരുന്നു ആക്സിലേറ്റർ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇതുപോലെ തന്നെ പിരിച്ച് കുറച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മുടെ ഗ്രാവിറ്റി ടൈപ്പ്, അതായത് നമ്മുടെ ബുള്ളറ്റിനും സാധാ ബൈക്കുകൾക്കെല്ലാം വരുന്ന ഒരു ഇതുണ്ടല്ലോ നമ്മുടെ പെട്രോൾ പൂട്ടുക എന്ന്. കാരണം ഓവർഫ്ലോ ആയി കഴിയുമ്പോൾ നമ്മുടെ പെട്രോൾ പൂട്ടി വെക്കണം എന്നൊക്കെ നമ്മൾ പറയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു പൂട്ടാനായിട്ടുള്ളൊരു ഇതാണ് പിന്നെ ഡീസൽ ടാങ്ക്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഡീസലും കാര്യങ്ങളും ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷനിലാണ് ഈ ഒരു ലോക്ക് അഴിച്ചിട്ട് ഇതിനകത്തോട്ടാണ് നമ്മൾ ഡീസലെല്ലാം ഒഴിച്ച് നിറയ്ക്കുന്ന ഒരു ടാങ്ക് തന്നെയാണ് ഈ സൈഡിൽ. അപ്പോൾ അതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെയാണ് ഇത്. പെട്ടെന്ന് എന്തെങ്കിലും ഒരു പൈപ്പിനോ കാര്യങ്ങൾക്കോ വല്ല പൊട്ടലോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് തന്നെ അത് ഡീസലിനെ ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ നമ്മുടെ അമ്മാവങ്കലിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഒന്ന് ഓടിച്ചും കൂടെ നോക്കിയാൽ. നമ്മൾ ആദ്യം വണ്ടി സ്റ്റാർട്ടാക്കുന്ന മുമ്പ് ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗം, ഈ ഒരു ലിവർ ന്യൂട്രാണെന്ന് നോക്കണം. അതായത് നടുക്കത്തെ പോർഷൻ ഇതുണ്ടല്ലേ ഇത് ഫുള്ള് പോകും. ഇതുണ്ടല്ലേ ഇത് ഞെക്കാൻ പറ്റിയൊരു സ്വിച്ച് തന്നെയാണ്. അതായത് ഇതുണ്ടല്ലേ ഇങ്ങോട്ട് വെച്ചെങ്കിൽ ഇത് ഫ്രണ്ടിലേക്ക്, ഇതുണ്ടല്ലേ ഇത് ന്യൂട്രൽ, പിന്നെ ഞെക്കി നേരെ പുറകോട്ട്. അപ്പോൾ ഇത് നേരെ ന്യൂട്രാക്കിയിട്ട് വേണം നമുക്ക് സ്റ്റാർട്ടാക്കേണ്ടത്. ഇല്ലെങ്കിൽ വണ്ടി ചാടി അങ്ങ് പോകും. അത് കാരണം നമ്മൾ ന്യൂട്രാക്കിയിട്ട് വേണം സ്റ്റാർട്ടാക്കാൻ.
കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി തേടലോട്ട് ഇടണം. തേടലോട്ട് ഇടാൻ നേരം നമ്മൾ വണ്ടി ഉരുളാൻ പാടില്ല. അതായത് വീല് ഫുള്ളായിട്ട് നിന്നിട്ട് മാത്രമേ നമുക്ക് തേടലോട്ട് നമുക്ക് എടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി തേടലോട്ട് ഇടാം. അപ്പോൾ തേടെന്ന് പറയുമ്പം ഇതില്ലേ ഈ 2 ലിവറും നേരെ പുറകേക്ക്. ഇപ്പം തേട് വീണേക്കാണ്. അപ്പോൾ എന്നിട്ട് ഈ ഒരു ലിവർ, ഈ ഫ്രണ്ടിലത്തെ ഒരു ലിവർ നമുക്ക് ഫ്രണ്ടിലോട്ട് കൊടുക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ നമ്മുടെ, അതായത് റോഡ് റോഡർ, അതായത് നമ്മുടെ അമ്മാങ്കലിനെ കുറിച്ച്. അപ്പോൾ ഇതിനെക്കുറിച്ച് ബാക്കി കൂടുതൽ കാര്യമാണ്. കാരണം നമ്മൾ ഇന്നാണല്ലോ ഇതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് സത്യം പറയാൻ ഇതിൻ്റെ ഓണർ പറഞ്ഞു തന്നപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് മനസ്സിലാക്കിയത് തന്നെ. പക്ഷേ ഇതിനെക്കുറിച്ച് ശരിക്കും അറിയാൻ നമ്മുടെ ഓണർ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടനും കൂടെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചേട്ടൻ പരിചയപ്പെടുത്തുന്നതാണ്. ഹായ്. അപ്പോൾ ചേട്ടാ നമ്മുടെ പേരും കാര്യങ്ങളിലും ഒന്ന് പറഞ്ഞേക്കാവോ? എൻ്റെ പേര് തോമസ്. നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട് ഞാൻ അതിൻ്റെ 17-ാം വയസ്സിൽ റോളർ കയറിയതാണ്. വർഷങ്ങളായിട്ട് നമ്മൾ ഇതിനുണ്ട്. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കുന്നില്ല, നമ്മുടെ ഡ്രൈവറാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനിപ്പം സബ് വർക്കാണ്, സബ് വർക്കും പ്രൈവറ്റ് വർക്കിൻ്റെ പരിപാടികളാണ്. അപ്പം നമ്മുടെ ഡ്രൈവറാണ് ഇപ്പോൾ വണ്ടി ഓടിക്കുന്നതിന്. പിന്നെ മേൽനോട്ടം കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ. എന്തെങ്കിലും മെക്കാനിക്കൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ നമ്മൾ കയറി അപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇവിടെ മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഉണ്ട് ഇതിൻ്റെ തന്നെ. ചേട്ടാ അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് ഇപ്പോൾ ഈ സാധനം ഇത് പുതിയ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാഴ്ചപ്പാടിൽ പുതിയ മറ്റേ വലിയ ഫ്രണ്ടിൽ ഒറ്റ റോളും വന്നിട്ട് ചെറിയ വീലുകളും വരുന്ന ആ ഇപ്പോൾ ഒരു വൈബ്രേറ്റർ, അതായത് ഹാമറിംഗ് ഉള്ള ആ ഒരു റോഡർ മാത്രമേ ഇപ്പോൾ കാണാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ടൈപ്പ് ഇപ്പോഴും ഇറങ്ങുന്നുണ്ടോ സാധനം? ഈ സംഭവം ഇറങ്ങുന്നുണ്ട്. ഇപ്പം പഞ്ചായത്ത് റോഡിന് നമുക്ക് ഇത് തന്നെയാണ് കൂടുതലും അനുയോജ്യമായ സാധനം. ഈ സാധനം നമുക്ക് റബ്ബറൈസ് ചെയ്യാൻ പറ്റുമോ? റബ്ബറൈസർ റോഡ് ചെയ്യാൻ പറ്റും. മറ്റേതിൻ്റെ അത്ര വെയിറ്റ് കിട്ടില്ല. ഇത് നമുക്ക് 12 ടൺ ഉള്ളൂ. മറ്റേ വൈബ്രേറ്റ് ഇടുമ്പോൾ അതിൽ കൂടുതൽ 10 അതിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റേത് ഉപയോഗിക്കാൻ കാരണമില്ല. അപ്പോൾ ഫിനിഷിംഗ് എല്ലാം സെയിം തന്നെയാണ്. ഫിനിഷിംഗ് എല്ലാം സെയിം തന്നെ. അപ്പോൾ ഈ എല്ലാവരും പറഞ്ഞുകൊണ്ട് ഈ വണ്ടിക്ക് ബ്രേക്ക് ഇല്ല, അതായത് ഏത് സാഹചര്യത്തിൽ, അതായത് നമ്മുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുന്ന ജസ്റ്റ് ഒന്ന് പോയാൽ തന്നെ ഇത് പിടിച്ചു നിർത്താൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ കുറേ ഉണ്ട്. അതൊന്ന് പറഞ്ഞു തരാമോ? ഇതിന് ശരിക്കും പറയാം ഇതിന് ബ്രേക്ക് ഇല്ല. ബ്രേക്ക് എന്ന് പറയുന്ന സംഭവം ഈ വണ്ടിക്ക് നമുക്കില്ല. പിന്നെ ഇത് സംഭവിച്ചാൽ ഏത് ഗിയറിലും പുറകോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ഒരു സെപ്പറേറ്റ് ലിവർ നമുക്ക് ഈ റോളറിനുണ്ട്. ഫ്രണ്ടിലേക്ക് പോകുന്ന വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിക്കണമെങ്കിൽ ആ ലിവർ നേരെ പുറകിലേക്ക് പിടിക്കുമ്പോൾ അതിൻ്റെ പല്ല് നേരെ തിരിച്ചു ഇറങ്ങി അതിൻ്റെ ബ്രേക്ക് പോലെ അതിന് പിടുത്തം കിട്ടുകയാണ് ചെയ്യുന്നത് സാധാരണയായിട്ട്. അല്ലാതെ സെപ്പറേറ്റ് ബ്രേക്കോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഇത് വരുമ്പോൾ നമ്മൾ എല്ലാവരോടും മാറി നിൽക്കാൻ പറയാൻ കാരണം. പിന്നെ രണ്ടാമത്തെ കാര്യമുണ്ട്, ഈ ഇപ്പുറത്തെ ഗിയറിൽ നമ്മുടെ മെയിൻ ഗിയർ, നമ്മുടെ മെയിൻ ഗിയർ നമുക്ക് നടുക്ക് ന്യൂട്രൽ വന്നു കഴിഞ്ഞ്, അതായത് വണ്ടി ഓട്ടത്തിൽ വേറെ ഗിയർ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ വീല് പൂർണ്ണമായിട്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കാരണം കൂടെ ഒന്ന് പറഞ്ഞുതരാം. അത് സംബന്ധിച്ചാൽ പൂർണ്ണമായിട്ട് നമ്മൾ നിൽക്കാതെ ഗിയർ ചേഞ്ച് ചെയ്താൽ ഇൻ കേസ് നമ്മൾ വീല് ഊർന്നുകൊണ്ടിരിക്കുന്നിടത്ത് ചിലപ്പോൾ ഈ പല്ല് കയറി അടുത്ത ഗിയറെ പിടിക്കാൻ താമസം വന്നു കഴിഞ്ഞാൽ ഈ വീല് കറങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കില്ല, ഭയങ്കര സ്പീഡായിരിക്കും. പിന്നെ ന്യൂട്രലാണ് വണ്ടി പോണേ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എവിടെയെങ്കിലും വാടയിട്ട് ഇടിക്കാനോ അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഇടിച്ച് നിർത്താനോ ഈ സംഭവം നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഇതിന് നിർത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ശരിക്കും കൈ തെളിയാതെ ഈ ഒരു സാധനം ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഓടിച്ച് നമ്മൾ മറ്റുള്ള വണ്ടിയൊക്കെ ഓടിച്ച് എക്സ്പീരിയൻസ്ഡ് ആളുകൾ ഇത് നമ്മൾ വർഷങ്ങളോളം ഓടിച്ചാൽ ഇതിന്റെ മെത്തേഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ ഇതിന് ഒരു കിളിയും കൂടി അത്യാവശ്യമുള്ളതാണ്. ഇപ്പം ആരും കൊണ്ടാണെങ്കിൽ ഇപ്പം സെപ്പറേറ്റ് ആയിട്ട് ഊട് വെക്കാൻ വേണ്ടി ചിലവരിപ്പോൾ ചില തടിക്കഷ്ണത്തിൽ കയർ കെട്ടി തൂക്കി കയറ്റത്തെ പുറകിലേക്ക് താത്തി കൊടുക്കും. പയ്യം കൊള്ളിച്ച് തരുമ്പോൾ
നമുക്ക് എക്സ്പേർട്ട് വേണം അതിനകത്തുള്ള ഒരു നാക്ക് വേണം. പിന്നെ അയക്കുമ്പോഴും പയ്യൻ എടുത്ത് കയറ്റി വെക്കും. അതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു രക്ഷയില്ല, നല്ല ക്ഷമ വേണം ഇത് ഓടിച്ചോണ്ട് പോകാൻ. ക്ഷമ വേണം. സാധാരണ ഒരു വണ്ടികൾ പോലെ അല്ല കേട്ടോ. നല്ല നമ്മള് ഓടിക്കുന്ന വെച്ചാൽ ഒരു മണിക്കൂറിൽ ഒരു 6 കിലോമീറ്റർ മാക്സിമം. ഒരു മണിക്കൂറിലല്ലേ? ഒരു മണിക്കൂറിൽ 6 കിലോമീറ്റർ ആണ്, അല്ലെങ്കിൽ 7 കിലോമീറ്റർ നല്ല വഴിയാണെങ്കിൽ അത്രയാണ് നമുക്ക് മാക്സിമം വേണം. അല്ലാത്ത വഴികളാണ് അത്രയും പോയില്ല. അതായത് നമ്മുടെ 4 ഗിയർ പോയാലും 4 ഗിയർ പോയാലാണ് ഈ പറഞ്ഞ കിലോമീറ്റർ നമുക്ക് കിട്ടുന്നത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സെക്കൻഡ് തേർഡിലൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ കിലോമീറ്റർ കിട്ടില്ല. ഉറുമ്പ് നിറങ്ങണ പോലെ തന്നെയുള്ളത്. പിന്നെ ഏത് ഇറക്കവും ഏത് കയറ്റവും ഫസ്റ്റും സെക്കൻഡിലാണ് കയറാൻ പറ്റുള്ളൂ. ഇറങ്ങാനും പറ്റുള്ളൂ. കഴിയാവുന്ന കുത്തി ഇറക്കിക്കുകയാണെങ്കിൽ ഫസ്റ്റിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വണ്ടി ജെർക്കിങ് ഉണ്ടാവും. ഇതിലിങ്ങനെ കുതിപ്പ് കൂടും. ഇത് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ കൺട്രോൾ വേണം ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആനയെ മേയിച്ചിട്ട് എങ്ങനെ നടക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനെ മേയിച്ചിട്ട് നടക്കണം. അപ്പൊ നമ്മുടെ ഈ പഴയ വണ്ടികൾക്കെല്ലാം ഈ മൈലേജ് കണക്കാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ടൈപ്പ് വണ്ടികളിൽ അപ്പൊ നമ്മുടെ സാധാരണ ലോറിക്കെല്ലാം ഈ 3 കിലോമീറ്റർ മൈലേജ്, 4 കിലോമീറ്റർ മൈലേജ്, കാറിനെല്ലാം ഇന്ന മൈലേജുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, ഇതിന്റെ മൈലേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതിന് പ്രത്യേകിച്ച് മൈലേജ് നോക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. നമുക്ക് ഒരു ദിവസം ഒരു 13 ലിറ്റർ ഡീസൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഈ വണ്ടി നമുക്ക് ഓടാൻ പറ്റും. ഒരു ദിവസക്കണക്കാണ്. നമുക്ക് ഒരു ദിവസം അത്യാവശ്യം ഒരു 5-8 മണിക്കൂർ ഓടണമെങ്കിൽ 13 അല്ലെങ്കിൽ 14 ലിറ്റർ ഡീസൽ ധാരാളം മതി വണ്ടി. അല്ല മറ്റുള്ള വണ്ടികൾ പറഞ്ഞാൽ ഇത്ര കിലോമീറ്ററിന് ഇത്ര ഡീസൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇത് പിന്നെ ഇരിക്കുന്ന S4 എഞ്ചിനാണ്. S4 4 സിലിണ്ടർ എഞ്ചിനാണ്. S4 എഞ്ചിന് മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടും. ഈ 2 ടൈപ്പ് എഞ്ചിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് B4 അല്ലേ? B4ഉം S4 ആണ് എഞ്ചിന് കുറച്ചുകൂടി നല്ല വലിയ കൂടുതൽ കിട്ടാനും കുറച്ചൊരു സ്പീഡിൽ പോകാനും മൈലേജ് കൂടുതൽ കിട്ടാനും S4 എഞ്ചിനാണ് ഇപ്പോൾ സാധാരണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയതാണ് B4 എഞ്ചിന്. ഇപ്പോൾ റോഡർ പഠിക്കാൻ പോലൊരു പുതിയ പിള്ളേർ വരുന്നത്. ഞാനൊക്കെ പഠിക്കാനും പണിയാനൊന്നും ഇതിന് ആൾക്കാർ വരുന്നില്ല. ഞാൻ നമ്മുടെയൊക്കെ സമയത്തായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ പിള്ളേർ, ഞാൻ കുറേ പേരെ പഠിപ്പിച്ചു വിട്ടിട്ടുള്ള. അപ്പോൾ ഇപ്പോൾ ഒരു പിള്ളേരോട് ഒന്ന് പഠിക്കണം, വന്ന് ഓടിക്കണം നോക്കാം. അവർക്ക് ഇപ്പം അതിന് ഒന്നും താല്പര്യമില്ലാത്തത്. ഇതൊക്കെ കാലക്രമേണ നിന്ന് പോകുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിലവിൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും റോളറിനെ കുറിച്ച്, അതായത് നമ്മുടെ ഹമ്മാങ്കലിനെ കുറിച്ച് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റ് വണ്ടിപ്രാന്തന്മാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ അമർത്തുവാണെങ്കിൽ നമ്മൾ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും. പിന്നെ പുതിയൊരു വെറൈറ്റി വീഡിയോയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.